Dear friends, welcome to all. This is Srimar with you. നമ്മൾ നോക്കാൻ പോകുന്നത് am, is, are. ആകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അത് ഉപയോഗിച്ചിട്ട് 100 സെന്റൻസ് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നിങ്ങൾക്ക് 100 സെന്റൻസ് പറയാൻ പറ്റും. അതിൽ സംശയമൊന്നും. എന്നാൽ ഇത് ഉപയോഗിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കണം, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അല്പം ഒന്ന് ആലോചിക്കേണ്ടി വരും. അതെങ്ങനെയെന്നാണ് ഇന്നത്തെ ഡിസ്കഷൻ. ഈ ആകുന്നു എന്നാണ് എന്റെ മീനിങ് എങ്കിലും ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ആകുന്നോ ആണോ എന്ന് വരും. നീ അല്ലേ എന്നും ഇത് ഉപയോഗിച്ച് നമുക്ക് ചോദിക്കാൻ പറ്റും. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, അത് സംസാരത്തിൽ വളരെ അത്യാവശ്യം. ഐ വന്നാൽ ആം ഉപയോഗിക്കുന്നു. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ ഈസാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ഹി ഷീ ഇറ്റ് അല്ലെങ്കിൽ ഒരാളുടെ പേര് ഇങ്ങനെ വരുന്ന സമയത്ത് ഈസ് ഉപയോഗിക്കും. പ്ലൂറൽ സബ്ജക്റ്റ് വന്നാൽ ആർ, അത് വേണം ഉപയോഗിക്കുക. അതായത് യു, വി, ദേ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ആർ ഉപയോഗിക്കുക. അല്ലെങ്കിൽ മാംഗോസ്, ബുക്സ് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്തും ആർ വേണം ഉപയോഗിക്കാൻ. ഇനി നമുക്ക് സെന്റൻസിലോട്ട് പോകാം. He is smart. അവൻ സ്മാർട്ട് ആകുന്നു. അല്ലെങ്കിൽ He is fat. അവൻ ഫാറ്റ് ആകുന്നു. ഫാറ്റ് ആണോ അല്ലെങ്കിൽ സ്മാർട്ട് ആണോ എന്നെങ്ങനെ ചോദിക്കും? Is he smart? അല്ലെങ്കിൽ Is he fat? അവൻ ഫാറ്റ് ആണോ തടിയനാണോ? ആ സബ്ജക്റ്റും തൊട്ടടുത്ത വെർബിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി അപ്പോഴത്തേക്കും അത് ക്വസ്റ്റ്യൻ ആയി മാറും. ഇത്രയേ ഉള്ളൂ. He is a doctor. അവനൊരു ഡോക്ടർ ആകുന്നു. Is he a doctor? അവനൊരു ഡോക്ടർ ആകുന്നു അല്ലെങ്കിൽ ആണോ? നെക്സ്റ്റ് ഞാൻ അല്ലേ നോക്ക്. Isn't he a doctor? അവനൊരു ഡോക്ടർ അല്ലേ? Isn't he smart? അവൻ സ്മാർട്ട് അല്ലേ? ഒരു നോട്ടോടെ ചേരുമ്പോഴത്തേക്ക് അല്ലേ എന്ന് ഈസ് കഴിഞ്ഞിട്ട് ഒരു നോട്ട് അതിന്റെ ഷോർട്ട് ഫോം എഴുതിക്കുന്നു. Isn't he smart? അങ്ങനെയാണ് ചോദിക്കേണ്ടത്. അപ്പോഴത്തേക്കും അത് അല്ലേ എന്നുള്ള അർത്ഥം. ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നമുക്ക് ഇറ്റിലേക്ക് പോകാം. ഈ ഹീക്ക് പകരം ഷീ ഉപയോഗിക്കാം. അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഓക്കെ, നെക്സ്റ്റ് ഇറ്റ്, അത്, ഇത് എന്നാണ് എൻ്റെ മീനിങ്. സെന്റൻസ് ഓൺ. ഇറ്റ് ഈസ് മൈ മൊബൈൽ. അതെൻ്റെ മൊബൈൽ ആകുന്നു അല്ലെങ്കിൽ ആണ്. ഈസ് ഇറ്റ് മൈ മൊബൈൽ. അതെൻ്റെ മൊബൈൽ ആണോ? ഇറ്റ് ഈസ് എ ബ്രോക്കൺ പ്ലേറ്റ്. ക്വസ്റ്റ്യൻ എങ്ങനെ? ഈസ് ഇറ്റ് എ ബ്രോക്കൺ പ്ലേറ്റ്. അതൊരു ബ്രോക്കൺ പ്ലേറ്റ് ആകുന്നു അല്ലെങ്കിൽ ആണോ? ഇറ്റ് ഈസ് എ വേസ്റ്റ് ബോക്സ്. അതൊരു വേസ്റ്റ് ബോക്സ് ആകുന്നു. ഈസ് ഇറ്റ് എ വേസ്റ്റ് ബോക്സ്. അതൊരു വേസ്റ്റ് ബോക്സ് ആണോ? ഈസിൻ്റ് ഇറ്റ് മൈ മൊബൈൽ. അതെൻ്റെ മൊബൈൽ അല്ലേ? ഈസിൻ്റ് ഇറ്റ് എ ബ്രോക്കൺ പ്ലേറ്റ്. അതൊരു പൊട്ടിയ പ്ലേറ്റ് അല്ലേ? ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ക്വസ്റ്റ്യൻ. ഐറ്റം ഈസോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. നെക്സ്റ്റ് ആം. ഐ ആം ആൻ എഞ്ചിനീയർ. ആം ഐ ആൻ എഞ്ചിനീയർ? ഇങ്ങനെ ചോദിക്കേണ്ട അവസരം വളരെ കുറവാണ്. ഞാൻ എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ട് പിന്നെ ചോദിക്കുകയാണ് ഞാൻ എഞ്ചിനീയർ ആണോ? നമുക്കൊരു പ്രാക്ടിക്കൽ സെന്റൻസ് നോക്കാം. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഐ സെഡ്. ഞാൻ പറഞ്ഞത് നീ മനസ്സിലാക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആം ഐ റൈറ്റ്? ശരിയാണോ എന്ന് ചോദിക്കുക. നെക്സ്റ്റ് My idea is good. Am I right? ശരിയാണോ? ഈ ആം ഐ റൈറ്റ് നമുക്ക് പലയിടത്തും പ്രയോഗിക്കാം. ഒരു കാര്യം പറഞ്ഞിട്ട് ആം ഐ റൈറ്റ്, ശരിയാണോ എന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞത് ശരിയാണോ? ദെൻ ആർ. ഇഫ് യു ലൈക്ക് ദിസ് പ്ലീസ് സബ്സ്ക്രൈബ് ദിസ് ചാനൽ. ദെൻ യു വിൽ ഗെറ്റ് നോട്ടിഫിക്കേഷൻസ് വെൻ ന്യൂ വീഡിയോ ഈസ് അപ്ലോഡഡ്. ആൾസോ ക്ലിക്ക് ദി ലൈക്ക് ബട്ടൺ. ഓക്കെ, ലെറ്റ് അസ് മൂവ് ഓൺ ടു സെന്റൻസ്. ദേ ആർ പ്ലേയേഴ്സ്. അവർ കളിക്കാർ ആകുന്നു. ക്വസ്റ്റ്യൻ എങ്ങനെ വരും? Are they players? അവർ കളിക്കാർ ആണോ? Aren't they players? അവർ കളിക്കാർ അല്ലേ? ഇവിടെ എല്ലാം നമ്മൾ സെന്റൻസ് പറഞ്ഞിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിച്ചു. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് റിവേഴ്സ് ചെയ്യാം. ഓക്കെ, ആർ വി ചീറ്റഡ്? നമ്മൾ ചതിക്കപ്പെടുന്നോ? Aren't we cheated? നമ്മൾ ചതിക്കപ്പെടുന്നില്ലേ? എൻ്റെ സെന്റൻസ് എന്താണ്? വി ആർ ചീറ്റഡ്. നമ്മൾ ചതിക്കപ്പെടുന്നു. നെക്സ്റ്റ്, അടുത്ത് നമുക്കെല്ലാം പരിചയമുള്ള ഒരു സെന്റൻസ് ആണ്. ആർ യു ഫൈൻ? നമ്മൾ എപ്പോഴും ചോദിക്കുന്നു നിങ്ങൾ ഫൈൻ ആണോ? Aren't you fine? നിങ്ങൾ ഫൈൻ അല്ലേ? എന്റെ സെന്റൻസ് എന്താണ്? യു ആർ ഫൈൻ. ഓക്കെ, ഐ ആം സ്റ്റോപ്പിംഗ്. ദിസ് ഈസ് ശ്രീമാർ സൈനിങ് ഓഫ് ആൻഡ് വിൽ മീറ്റ് അഗൈൻ.